നമസ്കാരം. ഇന്റർപോൾ വരെ തേടുന്ന വിവാദ സന്യാസി നിത്യാനന്ദ ശനിയാഴ്ചയും ഫേസ്ബുക്കിൽ പുതിയ വീഡിയോ പങ്കുവച്ചു. ഔദ്യോഗിക ഫേസ്ബുക്ക് പേജിൽ നിത്യാനന്ദയെ പിന്തുടരുന്നവരുടെ എണ്ണം 10 ലക്ഷമാണ്. അതേ പേജിൽ അദ്ദേഹത്തിന്റെ അനുയായികൾ വീഡിയോ കോൺഫറൻസും നടത്തി വരുന്നുണ്ട്. അദ്ദേഹത്തിനെതിരെ ആരോപണം ഉന്നയിച്ചവരെ അപമാനിക്കാനും കുറ്റപ്പെടുത്താനും ഇതേ സമൂഹ മാധ്യമങ്ങൾ തന്നെ ഇവർ ഉപയോഗിക്കുന്നു എന്നതാണ് വാസ്തവം. ലോകം തേടുന്ന നിത്യാനന്ദ ഒളിവിലിരുന്ന് ഇവിടുത്തെ നിയമത്തെയും നിയമപാലകരെയും വെല്ലുവിളിക്കുമ്പോൾ അയാളെ കണ്ടെത്താൻ കഴിയാതെ ഇരുട്ടിൽ തപ്പുകയാണ് പോലീസ്. അടുത്തിടെ പുറത്തുവിട്ട വീഡിയോയിൽ വിചിത്രമായ മറ്റൊരു വാദവും നിത്യാനന്ദ ഉന്നയിക്കുന്നുണ്ട്. ഇതെല്ലാം ചെയ്തതും ഈ ആരോപണങ്ങളൊക്കെ നേരിടുന്നതും പരമഹംസ നിത്യാനന്ദയാണെന്നാണ് പറയുന്നത്. ഇപ്പോൾ നിങ്ങളോട് സംസാരിക്കുന്നത് പുതിയ അവതാരമാണ്. പേര് നിത്യാനന്ദ പരമശിവം. ഇത്തരത്തിൽ മണിക്കൂറുകൾ നീളുന്ന പ്രഭാഷണങ്ങളാണ് ഈ പേജിൽ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ക്ഷീണിച്ച ശരീരത്തോടു കൂടിയ നിത്യാനന്ദയുടെ വീഡിയോകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത് എന്നതും ശ്രദ്ധേയമാവുന്നുണ്ട്. നിത്യാനന്ദ ആശ്രമത്തെ അപ്പാടെ മുക്കുന്ന ആരോപണങ്ങളാണ് പുറത്തു വന്ന അദ്ദേഹത്തിന്റെ അനുയായികൾ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. ഇക്കൂട്ടത്തിൽ തന്റെ പെൺമക്കളെ നിത്യാനന്ദ തടവിൽ വെച്ചിരിക്കുന്നുവെന്ന പരാതി ഏറെ ഗൗരവമുള്ളതായിരുന്നു. വർഷങ്ങളോളം നിത്യാനന്ദയ്ക്കൊപ്പം ഉണ്ടായിരുന്ന പിതാവാണ് ഇത്തരത്തിൽ രംഗത്തെത്തിയത്. എന്നാൽ ഈ ആരോപണങ്ങൾക്ക് നിത്യാനന്ദ സമൂഹ മാധ്യമങ്ങളിലൂടെ 2 വീഡിയോകൾ പങ്കുവെച്ചുകൊണ്ടായിരുന്നു മറുപടി നൽകിയത്. അദ്ദേഹത്തിന്റെ മകൾ തന്നെ ലൈവിലെത്തി അച്ഛൻ പറയുന്നത് കള്ളമാണ് എന്ന് വ്യക്തമാക്കുന്ന വീഡിയോ ആയിരുന്നു പുറത്തുവിട്ടത്. 6 വർഷം ആശ്രമത്തിൽ നിന്ന് നേടാനുള്ളതെല്ലാം നേടിയ ശേഷം വ്യാജമായ ആരോപണങ്ങളുമായി അച്ഛൻ രംഗത്തെത്തുന്നു എന്നാണ് മകൾ വീഡിയോയിലൂടെ പറയുന്നത്. അച്ഛൻ മാധ്യമങ്ങളോട് പറഞ്ഞ കള്ളത്തരങ്ങൾ കേട്ട് തന്റെ ചോര തിളച്ചെന്നും മകൾ തുറന്നടിച്ചു. എന്നാൽ മകളെ ഭീഷണിപ്പെടുത്തിയാണ് ഇത്തരത്തിൽ പറയിപ്പിച്ചത് എന്ന വീഡിയോയിൽ നിന്ന് തന്നെ വ്യക്തമാകുന്നു എന്നാണ് പിതാവിന്റെ പ്രതികരണം. പോക്സോ അടക്കമുള്ള ആരോപണങ്ങളാണ് നിത്യാനന്ദയ്ക്കെതിരെ പിതാവ് ആരോപിക്കുന്നത്. ഇതേ പിതാവ് തന്നെ നിത്യാനന്ദയെ കുറിച്ച് മുൻപ് പറഞ്ഞ കാര്യങ്ങൾ പങ്കുവച്ചും ആശ്രമം ആരോപണങ്ങളെ തടയാൻ ശ്രമിക്കുന്നുണ്ട്. ഗുരുതരമായി ഹൃദയരോഗത്തിൽ നിന്നു തന്നെ രക്ഷിച്ചത് നിത്യാനന്ദയാണ് എന്നും രോഗം ഭേദമായി സ്കാൻ ചെയ്തപ്പോൾ ഹൃദയത്തിൽ നീലവെളിച്ചം കണ്ടുവെന്നും അതിൽ നിത്യാനന്ദയുടെ മുഖം ഉണ്ടായിരുന്നുവെന്നും ഇയാൾ പറയുന്ന വീഡിയോ നിത്യാനന്ദയുടെ അനുയായികൾ ഈ പേജിലൂടെ പുറത്തുവിട്ടിട്ടുണ്ട്. ഇത്തരത്തിൽ സമൂഹ മാധ്യമങ്ങളിൽ സജീവമായ നിത്യാനന്ദ എവിടെയാണ് എന്ന് കണ്ടുപിടിക്കാൻ കഴിയുന്നില്ല എന്നത് അമ്പരപ്പിക്കുന്നതാണ് എന്ന വാദവും പല കോണുകളിൽ നിന്നും ഇപ്പോൾ ഉയരുന്നുണ്ട്.